1,14,00,000 രൂപയാണ് ആനക്കല് പാലം, ഇല്ലിവളവിന് സമീപമുള്ള പുല്ലാട്ട് പാലം, തിടനാട് ടൗണിലെ പാലം എന്നിവ നവീകരിക്കുവാൻ അനുവദിച്ചിരിക്കുന്നത്. മൂന്നിടങ്ങളിലും നിലവിലെ പാലത്തിൻ്റെ വീതി കൂട്ടി നവീകരിക്കുന്ന ജോലികളാണ് നടക്കുന്നത്. ഇതിൽ ആനക്കല് പുല്ലാട്ട് പാലത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. റോഡ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനി കേരള ലിമിറ്റഡിൻ്റെ മേൽനോട്ടത്തിലാണ് നവീകരണ ജോലികൾ നടക്കുന്നത്. റോഡ് പണി പൂർത്തിയായിട്ടും പാലത്തിൻ്റെ വീതി കൂട്ടാൻ അധികൃതർ തയ്യാറാകാതിരുന്നത് നേരത്തെ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. തുടർന്ന് മന്ത്രിതല ഇടപെടൽ ഉണ്ടായതോടെയാണ് വീണ്ടും ഫണ്ട് അനുവദിക്കുകയും പാലത്തിൻ്റെ വീതി കൂട്ടിയുള്ള നവീകരണ ജോലികൾ ആരംഭിക്കുകയും ചെയ്തത്. കാഞ്ഞിരപ്പള്ളി CPM നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ ജി സുധാകരന് നൽകിയ നിവേദനത്തെ തുടർന്നാണ് 1,14,26,000 രൂപ മൂന്ന് പാലങ്ങൾ കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ ആനക്കല് ടൗണിലെ പാലവും അതുപോലെ വില്ലണി എറികാട്ട് പാലവും തെടനാട് പഞ്ചായത്തിലെ ഒരു പാലവും പുനർനിർമ്മിച്ച് വീതി കൂട്ടി നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചത്. തിടനാട് പാലത്തിൻ്റെ വീതി കൂട്ടിയുള്ള നവീകരണ പ്രവർത്തനങ്ങളും ഇതോടൊപ്പം അന്തിമഘട്ടത്തിലാണ്. രണ്ട് പാലങ്ങളുടെയും നവീകരണ ജോലികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് ആനക്കല് പാലത്തിൻ്റെ പണികൾ ആരംഭിക്കും. പുല്ലാട്ട് പാലത്തിന് സമീപം വാഹനങ്ങൾ സ്ഥിരമായി അപകടത്തിൽപ്പെടുന്ന സാഹചര്യത്തിൽ ഇവിടെ മതിയായ സുരക്ഷ ഒരുക്കണമെന്നും ഇതിനിടെ ആവശ്യമുയർന്നിട്ടുണ്ട്.